വെൽക്കം ടു oneirabellissima. ഞാനിന്ന് എവിടെ നിൽക്കുന്നത് കാശ്മീരാണ്. കാശ്മീര് ആൻറ്റിയാണ് പേര് അലിശ. കാശ്മീരിലെ ഗുൽമാർഗിലാണ്. എല്ലാവർക്കും അറിയാം കാശ്മീർ ഒരു ഡ്രീം പ്ലേസ് ആണ്. എല്ലാവരുടെയും എത്തണം. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെ ബക്കറ്റ് ലിസ്റ്റിലെ ഫസ്റ്റ് പ്ലേസാണ് കാശ്മീർ. ഇപ്പോൾ ഗുൽമാർഗിൽ ഇപ്പോൾ 2 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് മൈനസിലേക്ക് പോവും. മൈനസാണ്. ഇവിടെ സ്നോഫോൾ ഉണ്ട്. ഓൾസോ കാണാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ. വെൽക്കം ടു പാർട്ട് 3. അപ്പം ഇത് അടിപൊളി വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണണം. നല്ല ഫണ്ണി ആയിട്ടും നല്ല ഹാപ്പിലി ആയിട്ടും നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡ്രീം ട്രിപ്പ് കാശ്മീർ ബ്ലോഗ് 3 ആണ് ഇത്. അപ്പൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം കയറി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ അടുത്ത് നിൽക്കുന്ന കുഞ്ഞു ബെല്ലും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗായ്സ്, നമ്മൾ ഗുൽമാർഗിലെ ആ മല കയറിക്കൊണ്ട് നിൽക്കാൻ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗായ്സ്. ഐ ലൈക്ക് ദിസ് വെരി മച്ച്. അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പം ഇതാ നമ്മൾ മല മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. എന്ത് രസമാണ്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം കാര്യങ്ങളൊക്കെ കാണാൻ വെയിറ്റ് ആൻഡ് സീ. നോക്കി ബാപ്പിനെ നോക്കി മെല്ലെ. चानी आविश आजा बेबी अंकल पापा ने ഇത് ക്യാപ്പ് ചെയ്യില്ലണ്ടോ? പെട്ടെന്നാണ് എനിക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നിയത്. അപ്പം ഞാൻ ടോയ്ലറ്റ് നോക്കി നടക്കണം. അപ്പം എനിക്ക് പെട്ടെന്ന് ടോയ്ലറ്റ് കിട്ടി.
यहाँ पे जंगली का बना फिर चलो हमेशा पता Okay. Skating. You have to wait. വേണ്ട ഇക്കായി എന്ന് അങ്ങോട്ട് നിക്കി അപ്പം ഇനി നമ്മൾ സ്നോമാൻ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ മലൻ്റെ മേലെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇനി സ്നോമാൻ ഉണ്ടാക്കാൻ പോവാണ്. ആടാ ഹാരിസേ സെറ്റടാ. ഹായ് ഐരാ ഹായ് പറയ്.
ബുക്ക് ചെയ്ത സ്നോമാൻ ആണ്. കുറച്ച് പ്രായം കൂടി പോയി, നല്ല രസമുണ്ട്. ഗാന്ധിജിയോ? ജിംബാണ് സ്നോമാൻ്റെ പേര്. ഗുൽമാർഗ് എന്താ പറയുക, വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത അത്രയും മനോഹരമായ. ആരൊക്കെ ഇഷ്ടമായോ? നമ്മൾ അവിടെ എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു? കേബിൾ കാർ ട്രൈ ചെയ്തു, പക്ഷേ ഫോഗ് കാരണം ഞങ്ങൾക്ക് കേബിൾ കാർ അലൗഡ് അല്ലായിരുന്നു. ഓൾസോ ഹാപ്പി മൊമെൻറ്റ്സ്. മീനിങ് തന്നെ പൂക്കളുടെ നാട് എന്നാണ്. ഇവിടെ ഇപ്പം മഞ്ഞ് വീഴുന്ന സമയമാണ്, സീസണാണ്, വിൻ്റർ സീസൺ. ഡിസംബർ, ജാനുവരി, ഫെബ്രുവരിയാണ്. മാർച്ചോട് കൂടി ഇത് എൻഡ് ചെയ്യും. പിന്നെ നമ്മുടെ സമ്മർ സ്റ്റാർട്ടാവും. അപ്പം ഫുൾ ഗ്രീനിഷ് ആണ്. നമ്മൾ ഈ കാണുന്ന വൈറ്റ് ഫുൾ ഗ്രീനിഷ് ആവും. ആൻഡ് ഇവിടെ 20 ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട്, 20 കളേഴ്സിലാണത്. നമ്മുടെ ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നാണ് ഗുൽമാർഗിനെ വിശേഷിപ്പിക്കുന്നത്. സോ ബ്യൂട്ടിഫുൾ. ഷെയർ ചെയ്യും. ഞാൻ സ്കേറ്റിംഗ് ചെയ്തു, പിന്നെ റേസ് കാർ ചെയ്തു, പിന്നെ നീ ഇവിടെയുള്ള ഡോഗിനെ ശ്രദ്ധിച്ചോ? ഡോഗ് നിറയെ തൊപ്പയൊക്കെ ഉള്ള ഡോഗ് കണ്ടിട്ടില്ലേ? അങ്ങനെ കണ്ടില്ലേ? പിന്നെ നമ്മൾ കേബിൾ കാർ കണ്ട് പറഞ്ഞെടുത്തു. സ്നോ ആയതുകൊണ്ട് നമുക്ക് കേബിൾ കാർ കിട്ടിയില്ല. ഐസ് തിന്നില്ല നീ? ഐസ് ടേസ്റ്റ് അല്ലേ? യമ്മി യമ്മി. It's nice. Tasty? Yummy? So cool. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.